കവിത ഭ്രമം. കുളമുണ്ട്, തൊടിയുണ്ട്, തൊടിയിൽ ഫലവൃക്ഷങ്ങളുണ്ട്, കിളികളുടെ നാദമുണ്ട്, കളകള ശബ്ദമുണ്ട് അങ്ങിങ്ങായി. കാതുകൾക്ക് ഇമ്പം പകരുന്ന കിളിയുടെ പാട്ടുണ്ട്, കൗതുകം നിറയുന്ന പലതരം പൂക്കളും ചുറ്റുമുണ്ട്. വണ്ടുകളും പൂമ്പാറ്റകളും തത്തിപ്പറന്നു തൊടിയിടകളിൽ വന്നു തുടങ്ങി ഭാസ്കരകിരണങ്ങൾ സുപ്രഭാതത്തോടൊപ്പം. പ്രഭാതത്തിൽ പൊട്ടിവിടർന്ന പൂക്കളുടെ സൗരഭ്യം പ്രപഞ്ചത്തിന് ആശ്വാസമായി കുളിർകാറ്റിനാൽ പരക്കുന്നു. കാളകളുടെ മണിനാദം കർഷകന്റെ ആവേശം, കൊറ്റികളുടെ കൂട്ടത്താറുള്ള വരവിനാൽ പാടങ്ങൾ ധന്യമായി. പാടങ്ങളിൽ പലയിടങ്ങളിലായി ഉഴുതുന്ന കാളകളുണ്ട്, പതിവായി ഓരോ വീടുകളിലും കറവ പശുക്കളുണ്ട്. അയൽക്കാർ തമ്മിൽ തമ്മിൽ സ്നേഹവും ആത്മബന്ധവുമുണ്ട്, അതിരുണ്ട്, വേലിയുണ്ട്, അന്യോന്യം പോകാൻ വഴിയുണ്ട്. സ്വന്തക്കാരേക്കാൾ ബന്ധുക്കളായി അയൽക്കാരും നാട്ടുകാരുമുണ്ട്, സ്വന്തം ബന്ധങ്ങൾക്ക് വിള്ളലേൽക്കുന്നതായി കാണുന്നു ഇന്നിപ്പോൾ. പുഴകൾ, കുളങ്ങൾ, തോടുകൾ നാമാവിശേഷമായി, പകരമായി വയലുകൾ, വരമ്പുകൾ നികത്തി കോൺക്രീറ്റ് റോഡുകളായി. ചുറ്റിലും മതിലായി, ഗേറ്റായി, അതിരുകൾക്കപ്പുറം അയൽക്കാരായി. ചാഞ്ചാടുന്ന ചാരുകസേരയിൽ ഒറ്റക്കുള്ള ഇരിപ്പായി. ധനമുണ്ട്, ദാർഷ്ട്യമുണ്ട്, അന്യോന്യം വിയോജിപ്പുണ്ട്, ദൂരെയുണ്ട് സ്വജനവും ബന്ധുക്കളും, വല്ലപ്പോഴും ഫോൺ വിളിയുണ്ട്. റോഡുണ്ട്, നടപ്പാതയുണ്ട്, വെള്ളം പോകാൻ ഓവുചാലുകളില്ല. വർഷമുണ്ട്, വെള്ളത്തിൻ്റെ കുത്തിയൊഴുക്കുമുണ്ട്, ഗതിമാറിയൊഴുകുന്ന പുഴയുണ്ട്, മാലിന്യക്കൂമ്പാരമുണ്ട്. പ്രകൃതി നൽകുന്നു വായുവും വെള്ളവും ഭക്ഷണവും, പ്രതികാരഭാവേന വെട്ടിമുറിച്ചുള്ള വികസനമെന്തെന്നറിയില്ല. ഭൂമിദേവി കരയുന്നു, വിതുമ്പുന്നു, തന്നച്ചുതണ്ടിന് ക്ഷതം വരുത്തിയ ഭ്രമം പിടിച്ച മനുഷ്യരാശി എവിടെ ചെന്നെത്തുന്നു? ഭൂമിദേവി കരയുന്നു, വിതുമ്പുന്നു, തന്നച്ചുതണ്ടിന് ക്ഷതം വരുത്തിയ ഭ്രമം പിടിച്ച മനുഷ്യരാശി എവിടെ ചെന്നെത്തുന്നു?